തൊട്ടൊരു ഹെലികോപ്റ്റർ ഞങ്ങളുടെ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കണം. അപ്പോഴാണ് അറിഞ്ഞത് നേവിക്കാർ വീടിനടുത്ത് എത്തിയിട്ടുണ്ടെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ വെച്ച് പിടിച്ചു അവരുടെ അടുത്തേക്ക്. ഇതാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പാറമട. അവരിവിടെയാണ് വന്നത്. ഈ സ്ഥലത്ത് ശരിക്കും സ്കൂബ ഡൈവിംഗ് ടീമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞ് വന്നതേ അവർക്ക് ചെറിയൊരു പണി കൊടുത്തു. അവരുടെ ചെരുപ്പൊക്കെ കഴുകി വെക്കാൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ കുട്ടിപ്പട്ടാളംസ്. ഇവിടെ അടുത്തൊരു മലയിൽ ഇവർ കളിക്കുകയായിരുന്നു. അങ്ങനെ ചെരുപ്പ് കഴുകിൻ്റെ പ്രതിഫലമായിട്ട് വൈകുന്നേരം അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. എപ്പോഴും കൊടുക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.